കുട്ടിയുടെ പല്ല് പൊന്തുന്നുണ്ടെങ്കിൽ, ഉറങ്ങുമ്പോൾ കൂർക്കമ്പലി ഉണ്ടെങ്കിൽ, ഉറക്കത്തിൽ വായ തുറന്നാണ് ശ്വാസം എടുക്കുന്നതെങ്കിൽ, രാവിലെ എഴുന്നേറ്റാൽ ക്ഷീണം വിട്ടുമാറുന്നില്ല എങ്കിൽ, പഠനത്തിൽ ശ്രദ്ധക്കുറവും ഓർമ്മക്കുറവും ഉണ്ട് എങ്കിൽ, കുട്ടിയുടെ താടിയെല്ല് കൂർത്തു വരുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞതെല്ലാം മിക്ക രക്ഷിതാക്കളും അത്ര കാര്യമാക്കാത്ത, ശ്രദ്ധിക്കാത്ത, ചികിത്സയൊന്നും ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കാത്ത ബുദ്ധിമുട്ടുകളാണ്. എന്നാൽ ഈ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും കാരണം ഒരൊറ്റ വില്ലനാണ്. അതാണ് അഡിനോയിഡ് ഹൈപ്പർട്രോഫി. കൃത്യസമയത്തുള്ള ഡയഗ്നോസിസും ചികിത്സയും എടുത്താൽ ഈ അവസ്ഥകൾ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.